നാട്ടു വാർത്തയിലേക്ക് വിശദമായി. പത്തനംതിട്ട ആറന്മുളയിൽ കൊടും കുറ്റവാളികൾ അറസ്റ്റിൽ. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശികളായ മാടസ്വാമി, സഹോദരൻ സുഭാഷ് എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ തമിഴ്നാട് പോലീസിന് കൈമാറി. അതിഥി തൊഴിലാളികളുടെ വിവരശേഖരണത്തിനിടയിലാണ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ സഹോദരന്മാർ പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശികളായ മാടസ്വാമി, സുഭാഷ് എന്നിവരാണ് അറസ്റ്റിലായത്. മൂന്ന് കൊലപാതക കേസുകൾ ഉൾപ്പെടെ 19 കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ മാടസ്വാമി. സഹോദരൻ സുഭാഷ് മൂന്ന് കൊലപാതക കേസുകൾ ഉൾപ്പെടെ 13 കേസുകളിൽ പ്രതി. ആറുമാസം മുൻപാണ് പ്രതികൾ മാതാപിതാക്കൾ താമസിക്കുന്ന ആറന്മുളയിലെത്തിയത്. തുടർന്ന് ആറന്മുളയിൽ ലോട്ടറി കച്ചവടം നടത്തിവരികയായിരുന്നു ഇരുവരും. തമിഴ്നാട് പോലീസുമായി ആറന്മുള പോലീസ് ബന്ധപ്പെട്ടതോടെയാണ് ഇവർ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് കണ്ടെത്തിയത്. ആറന്മുളയിലെത്തിയ പ്രതികളെ തമിഴ്നാട് പോലീസിന് കൈമാറി. ന്യൂസ് 18 പത്തനംതിട്ട. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ യുവാവിന്റെ പരാക്രമം. നവീകരണം പൂർത്തിയാക്കിയ ഒ പി ബ്ലോക്കിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. ഇന്നലെ രാത്രി 10:30 യുവാവ് ചികിത്സ തേടി താലൂക്ക് ആശുപത്രിയിലെത്തിയത്. പുറത്ത് കാത്തുനിൽക്കാൻ ആവശ്യപ്പെട്ടതോടെ യുവാവ് പ്രകോപിതനാവുകയായിരുന്നു. ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിച്ചെങ്കിലും പോലീസ് എത്തിയില്ല എന്നും പരാതിയുണ്ട്. അങ്ങോട്ടല്ല ഇവിടെ ഇരിക്കാനാ പറഞ്ഞ പുള്ളി തുള്ളി ചാടി കണ്ടിച്ചു. 3:30 ആയപ്പോഴാണ് പുള്ളി മാത്തയിൽ കയറി അതിന്റെ മോളിൽ കൂടി വന്ന് ഇവിടെ കല്ല് വെച്ചെങ്ങാണ്ട് ഇടിച്ച് ഇത് തകർത്ത്. പുറത്ത് അന്നേരം സെക്യൂരിറ്റി ഉണ്ട്. അന്നേരം പുള്ളി പരമാവധി ഇതാക്കി നോക്കി, എന്നാ പോയില്ല. ലാസ്റ്റ് പോലീസിനെ ഞങ്ങൾ വിളിച്ചിട്ട് വന്നില്ല. പിന്നെ ഗ്ലാസ് വെച്ച് എറിയാനായിട്ടൊക്കെ നോക്കി, ഈ ചില്ല് ഗ്ലാസ്സൊക്കെ അല്ലേ ഞങ്ങൾ എറിയാനായിട്ടൊക്കെ. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. അപ്പൊ ആദ്യം വിളിച്ചപ്പോൾ ഒരു ഫോൺ എടുത്തില്ല. രണ്ടാമത് വിളിച്ചപ്പോൾ ഉടനെ എത്താമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു മണിക്കൂർ ശേഷം ആരും വന്നില്ല. അപ്പൊ അതിനുശേഷം നമ്മുടെ പ്രതികളെയും കൊണ്ട് വേറെ പോലീസുകാർ വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവരോട് ഈ കാര്യം ബോധിപ്പിച്ചു. ആ പോലീസുകാർ വന്ന് നോക്കി, കാര്യങ്ങൾ ശ്രദ്ധിച്ചു. അരമണിക്കൂർ അവരുടെ കൂടെ നിന്നെങ്കിലും അതിനുശേഷം അവർ പ്രതികളെയും കൊണ്ട് പോയി. ഈ സമയം അത്രയും നമ്മൾക്ക് വേറെ ഒരാളും ഈ കാര്യം വന്ന് അറ്റൻഡ് ചെയ്തിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം നമുക്ക് നമ്മുടെ സെക്യൂരിറ്റിക്ക് ഇവരുടെ പുറകെ നിന്നെങ്കിലും നമുക്ക് പരിമിതികളുണ്ട്. ഇദ്ദേഹം ഓടുകയായിരുന്നു അല്ലെ, ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭൂപതിവ് ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയതിൽ ഇടുക്കിയിൽ സമ്മിശ്ര പ്രതികരണം. കെട്ടിട ഉടമകൾക്ക് പ്രയോജനകരമാണെന്നും ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചെന്നുമാണ് സർക്കാരിനെ അനുകൂലിക്കുന്നവരുടെ വാദം. എന്നാൽ പട്ടയഭൂമിയുടെ സ്വതന്ത്ര വിനിയോഗത്തിന് നിയമഭേദഗതി പര്യാപ്തമല്ല എന്നും ആക്ഷേപമുണ്ട്. ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്ത് ചട്ടലംഘന നിർമ്മാണങ്ങൾ ക്രമവൽക്കരിച്ച് നൽകാനുള്ള അധികാരം സർക്കാരിന് ലഭിക്കുന്നത് റവന്യൂ നടപടി നേരിടുന്ന കെട്ടിട ഉടമകൾക്ക് പ്രയോജനകരമാണെന്നും ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചെന്നുമാണ് സർക്കാരിനെ അനുകൂലിക്കുന്നവരുടെ വാദം. ഇതോടെ ഇടുക്കിയിലെ ഒട്ടുമിക്ക ഭൂപ്രശ്നങ്ങളും ഇല്ലാതാകുമെന്നും ഭേദഗതിയെ അനുകൂലിക്കുന്നവർ പറയുന്നു. ഇതുവരെ ചെയ്തിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ക്രമവൽക്കരിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും പട്ടയത്തിൽ നടത്താൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുവാദം നൽകുവാനും ഗവൺമെന്റിന് അധികാരം നൽകുന്നു. ഈ രണ്ട് കാര്യങ്ങളിലൂടെ നമ്മുടെ ജില്ലയിലെ നിലനിന്നിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുമായി നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന മുഴുവൻ തടസ്സങ്ങളും ഒഴിവാകുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ ജില്ലയുടെ ടൂറിസം മേഖലയ്ക്കും ജില്ലയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും വലിയ സംഭാവനകൾ നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. റിസോർട്ടുകൾ, പാർട്ടി ഓഫീസുകൾ, കടമുറികൾ, വ്യവസായ ശാലകൾക്കായി നിർമ്മിച്ച 1500 ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള കെട്ടിടങ്ങൾ എന്നിവയെല്ലാം നിയമവിധേയമാകും. എന്നാൽ പട്ടയഭൂമിയുടെ സ്വതന്ത്ര വിനിയോഗത്തിന് നിയമ ഭേദഗതി പര്യാപ്തമല്ലെന്നും ആക്ഷേപമുണ്ട്. ഈ പിഴയടച്ച് അല്ലെങ്കിൽ ഉയർന്ന ഫീസ് ഈടാക്കി ക്രമവിരുദ്ധമായ അല്ലെങ്കിൽ ചട്ടലംഘനം നടത്തി നിർമ്മിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്രമവൽക്കരിച്ചു കൊടുക്കാനുള്ള ഒരു തീരുമാനം, അത് വൻകിട റിസോർട്ടുകൾക്കും അതുപോലെ തന്നെ ചട്ടം ലംഘിച്ച് നിർമ്മിച്ച പാർട്ടി ഓഫീസുകൾക്കും ഒക്കെ ഗുണകരമാണെങ്കിൽ പോലും, ഈ 1500 സ്ക്വയർ ഫീറ്റിന് മുകളിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ച, അതായത് വീട് അല്ലാതെ ഉള്ള കെട്ടിടങ്ങൾ, അതായത് ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് കെട്ടിടങ്ങൾ നിർമ്മിച്ച സാധാരണക്കാരനെ സംബന്ധിച്ച് ഈ ഉയർന്ന ഫീസ് എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വസ്തുതയല്ല. മുൻകാല പ്രാബല്യത്തോടെ പട്ടയഭൂമി വിനിയോഗത്തിലെ നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ പിഴ ഈടാക്കിയുള്ള ക്രമവൽക്കരണം ഒഴിവാക്കാമായിരുന്നു. ബഹുനില മന്ദിരങ്ങൾക്ക് വൻ പിഴ ഈടാക്കാനും സാധ്യതയുണ്ട്. സർക്കാരിന് താൽപ്പര്യമുള്ള കേസുകളിൽ ക്രമവൽക്കരണം വേഗത്തിലാക്കുന്ന സാഹചര്യമുണ്ടായാൽ സാധാരണക്കാർ വീണ്ടും റവന്യൂ ഓഫീസുകൾ കയറിയിറങ്ങേണ്ടി വരും. 1964 ഭൂപതിവ് ചട്ടം 4 പട്ടയഭൂമിയുടെ വിനിയോഗം സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഒഴിവാക്കി
ഏതൊരാവശ്യത്തിനും ഭൂമി ഉപയോഗിക്കാമെന്ന ഭേദഗതി കൊണ്ടുവന്നാൽ മാത്രമേ ഭൂപ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കപ്പെടുവെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. 64 നാലാം ചട്ടം ഉണ്ടാക്കിയിട്ടുള്ള തടസ്സം ഭേദഗതിയിലൂടെ പരിഹരിക്കണമെന്നാണ് മലയോര ജനത ഈ വിഷയത്തിൽ ആവശ്യപ്പെട്ടത്. അത് മറ്റ് ഭൂരേഖകൾക്കൊപ്പം ഈ ഭൂമിയെയും കൂടി എത്തിക്കണം, വിവേചനം അവസാനിപ്പിക്കണം എന്നതാണ് മലയോര ജനതയുടെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നത്. ഇനി പട്ടയം ലഭിക്കാനുള്ള 40,000 അപേക്ഷകരെ സർക്കാർ പരിഗണിച്ചതേയില്ലെന്നും ആക്ഷേപമുണ്ട്. ന്യൂസ് 18 ഇടുക്കി. നിപ ബാധയുടെ പശ്ചാത്തലത്തിൽ തേനി ജില്ലയിലെ കേരള അതിർത്തികളിൽ ആരോഗ്യവകുപ്പ് പരിശോധന തുടങ്ങി. ജില്ലയിലേക്ക് കടന്നുവരുന്നവരുടെ താപനില ഉൾപ്പെടെ പരിശോധിച്ചതിനു ശേഷമാണ് ആളുകളെ കടത്തിവിടുന്നത്. കേരളത്തിൽ നിപ ബാധയെ തുടർന്ന് തമിഴ്നാട് അതിർത്തികളിൽ പരിശോധന ശക്തമാക്കി. അതിർത്തികളിൽ ആരോഗ്യവകുപ്പ് നിരീക്ഷണം തുടരുകയാണ്. ഉദ്യോഗസ്ഥർ ക്യാമ്പ് ചെയ്താണ് പരിശോധന. കുമളി, കമ്പംമേട്ട്, ബോഡിമേട് എന്നീ മൂന്ന് മലയോര റോഡുകളിലൂടെ തേനി ജില്ലയിലേക്ക് വരുന്നവരെയാണ് നിരീക്ഷിക്കുന്നത്. ബോഡിമേടിന് സമീപം മുണ്ടൽ, കൂടല്ലൂരിന് സമീപം ലോവർ ക്യാമ്പ്, കമ്പത്തിന് സമീപം കമ്പംമേട്ടിന്റെ അടിവാരം എന്നിവിടങ്ങളിൽ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. പരിശോധനയിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ സമീപത്തെ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി എത്തിക്കുമെന്ന് തേനി ജില്ലാ പൊതുജനാരോഗ്യ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബോസ്കോ രാജ അറിയിച്ചു. ന്യൂസ് 18 ഇടുക്കി. സംസ്ഥാനത്ത് നിപ വൈറസ് ഭീതി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇടുക്കി പെരിഞ്ചാൻകുട്ടി തേക്കുമുള പ്ലാന്റേഷനിൽ തമ്പടിച്ചിരിക്കുന്ന വവ്വാൽ കൂട്ടങ്ങൾ ഹൈറേഞ്ചുകാരെ ഭീതിയിലാക്കുകയാണ്. നിപ വൈറസ് വാഹകരോ വവ്വാലുകളുടെ സാന്നിധ്യം നാട്ടുകാരെ ആശങ്കയിലാക്കുകയാണ്. ഇവിടെ നിപ വൈറസിന്റെ സ്രോതസ്സുകൾ വവ്വാലുകളാണെന്നിരിക്കെ ഹൈറേഞ്ചിലെ ചില ഗ്രാമങ്ങളും ആശങ്കയിലാണ്. മലയോരങ്ങളിൽ പലയിടത്തും വവ്വാലിന്റെ സങ്കേതങ്ങളുണ്ട്. അതിലൊന്നാണ് പെരിഞ്ചാൻകുട്ടി ഇല്ലി പ്ലാന്റേഷൻ. ഹൈറേഞ്ചിൽ നിപ്പയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ലെങ്കിലും പെരിഞ്ചാൻകുട്ടി മുളങ്കാട്ടിൽ വവ്വാൽ ചേക്കേറിയിരിക്കുന്നത് കൊന്നത്തടി വാത്തിക്കുടി പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് വലിയ ആശങ്കയാണ്. വവ്വാൽ ഇങ്ങനെ ഇവിടെ തൂങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അക്കരെ ഞങ്ങൾക്ക് കൃഷി ഇടങ്ങളുണ്ട്, റബ്ബർ വെട്ടാനുണ്ട്, അതുപോലെ തന്നെ മറ്റ് കൊക്കോ എല്ലാ ജാതി ഉൽപ്പാദനങ്ങളെല്ലാം എടുക്കാനുണ്ട്. ഞങ്ങളിപ്പോൾ പേടികൊണ്ട് ഞങ്ങൾ അക്കരയ്ക്ക് പോകുന്നില്ല, പുഴ കിടന്നാണ് പോകേണ്ടത്, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ 10 വർഷങ്ങൾക്ക് മുൻപാണ് പെരിഞ്ചാൻകുട്ടി മുളങ്കാട്ടിൽ വവ്വാൽ കൂട്ടങ്ങൾ ചേക്കേറിയത്. ഇപ്പോൾ ഇവ 10,000 മാറി തീറ്റ തേടി സമീപത്തെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നതോടെ പ്രദേശത്തെ കർഷകർക്കും ശല്യമായി മാറിയിട്ടുണ്ട്. ന്യൂസ് 18 ഇടുക്കി. എറണാകുളം നേരിമംഗലം പൊതുമരാമത്ത് പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ ശിലാഫലകത്തിന്റെ അനാച്ഛാദനം നിർവഹിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻമന്ത്രി ടി യു കുരുവിള, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി എന്നിവർ പങ്കെടുത്തു. ഇടുക്കി മുരിക്കാശ്ശേരിയിൽ അമിത വേഗതയിലെത്തിയ ഇരുചക്രവാഹനം ഇടിച്ച ഒരാൾക്ക് പരിക്കേറ്റു. മുരിക്കാശ്ശേരി ടൌണിലാണ് സംഭവം. തേക്കിൻതണ്ട് സ്വദേശി എഴുത്തുപുരയ്ക്കൽ സണ്ണിക്കാണ് പരിക്കേറ്റത്. മുരിക്കാശ്ശേരി സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ച ബൈക്കാണ് അപകടമുണ്ടാക്കിയത്. മലപ്പുറം വളാഞ്ചേരിയിൽ ഇരുചക്രവാഹനം നിയന്ത്രണം വിട്ടുമറിഞ്ഞ് കോളേജ് അധ്യാപകന് ദാരുണാന്ത്യം. പട്ടാമ്പിരി ചെമ്പ്ര സ്വദേശി പ്രസാദാണ് മരിച്ചത്. ഇരുമ്പിളയം പുറമണ്ണൂരിലെ സ്വകാര്യ കോളേജിൽ ഫിസിക്സ് അധ്യാപകനാണ്. പുലർച്ചെ വളാഞ്ചേരി മൂച്ചിക്കൽ ബൈപ്പാസിന് സമീപമാണ് അപകടമുണ്ടായത്. ഇദ്ദേഹം സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് റോഡരികിലെ കടമുറിയിലേക്ക് ഇടിച്ചുകയറിയ നിലയിലായിരുന്നു. പത്തനംതിട്ട പന്തളത്ത് തടിലോറയ്ക്ക് പിന്നിൽ സ്കൂട്ടർ ഇടിച്ച് രണ്ടു പേർ മരിച്ചു. സ്കൂട്ടർ യാത്രക്കാരായ പന്തളം കാരക്കാട് വിഷ്ണു, പെണ്ണുകര മാടമ്പറത്ത് വിശ്വജിത്ത് എന്നിവരാണ് മരിച്ചത്. കുളനട മാന്തുക ഗ്ലോബ് ജംഗ്ഷന് സമീപം ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ അമൽജിത്തിനെ വണ്ടാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം തുവൂർ പഞ്ചായത്തിലെ 8-ാം വാർഡിൽ പൊടുവണ്ണി അംഗനവാടി അധ്യാപികയ്ക്കെതിരെ വാർഡ് മെമ്പറുടെ രാഷ്ട്രീയ പകപോക്കലെന്ന് പരാതി. അംഗനവാടി കെട്ടിടത്തിന് ചുറ്റുമതിൽ ആവശ്യപ്പെട്ടത് കാരണം തന്നെ വ്യക്തിപരമായി അവഹേളിച്ചുവെന്നാരോപിച്ച് അധ്യാപികയെ സ്ഥലം മാറ്റാൻ ശ്രമിക്കുന്നുവെന്നാണ് പരാതി. അതേസമയം അധ്യാപികയെ മാറ്റരുതെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ശിശുവികസന സമിതി ഓഫീസർക്ക് പരാതി നൽകി. 30 വർഷത്തിലധികമായി നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കക്കറ 8-ാം വാർഡിലെ അംഗൻവാടി ടീച്ചർക്കെതിരെ വാർഡ് മെമ്പർ നിരന്തരമായി ദുഷ്പ്രചരണങ്ങൾ നടത്തുകയും അംഗൻവാടിയുടെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്നാണ് പരാതി. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിലവിലെ മെമ്പർക്കെതിരെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് അംഗൻവാടിയിലെ അധ്യാപികയായ സുമയ്യയായിരുന്നു. അംഗൻവാടിയുടെ വികസന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ
വൈരാഗ്യബുദ്ധിയോടെ പെരുമാറുന്നുവെന്നും അധ്യാപിക പരാതിപ്പെടുന്നു. അന്നു തൊട്ട് അംഗൻവാടിയിൽ നിന്നും സ്ഥലം മാറ്റുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും സുമയെ പറയുന്നു. വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് ഞാൻ മെമ്പറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മെമ്പർ അത് രാഷ്ട്രീയമായി വളച്ചൊടിച്ച് മെമ്പർ അധിക്ഷേപിച്ചു എന്ന രീതിയിൽ സംസാരിക്കുകയും മെമ്പറും മെമ്പറുടെ ഭർത്താവും ചേർന്ന് എനിക്കെതിരെ പരാതി നൽകുകയും ഉണ്ടായി. ഞങ്ങളെ മേലുദ്യോഗസ്ഥരെ സ്വാധീനിക്കുകയും എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. അംഗൻവാടി അധ്യാപികയെ മാറ്റാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ ജില്ലാ കളക്ടർക്കും വനിതാ ശിശുവികസന വകുപ്പ് ജില്ലാ സംസ്ഥാന ഓഫീസർമാർക്കും പരാതി നൽകി. ന്യൂസ് 18 മലപ്പുറം. തിരുവനന്തപുരത്ത് നിപ സംശയിച്ച മെഡിക്കൽ വിദ്യാർത്ഥിയുടെ ഫലം നെഗറ്റീവാണ്. കോഴിക്കോട് സ്വദേശിയായ വിദ്യാർത്ഥി പനി ബാധിച്ചാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. തോന്നയ്ക്കൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഫലം നെഗറ്റീവായത്. കാട്ടാക്കട സ്വദേശിയായ ഒരാൾ കൂടി നിരീക്ഷണത്തിലുണ്ട്. കന്നിമാസ പൂജകൾക്കായി ശബരിമല നട ഇന്ന് വൈകിട്ട് 5 തുറക്കും. ദേവസ്വം ബോർഡ് കലണ്ടർ പ്രകാരം ചിങ്ങമാസം 32 ദിവസമുള്ളതിനാൽ 18 കന്നി ഒന്ന്. ഇന്ന് രാവിലെ മുതൽ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടുന്നുണ്ട്. 22 കന്നിമാസ പൂജ പൂർത്തിയാക്കി രാത്രി 10 ഹരിവരാസനം പാടി നടയടയ്ക്കും. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാൻ നടപടികൾ ശക്തമാക്കി വനംവകുപ്പ്. വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് കൂട് സ്ഥാപിക്കും. കഴിഞ്ഞ ദിവസം പുലിയെ പിടികൂടണമെന്ന ആവശ്യമുന്നയിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. വണ്ടിപ്പെരിയാർ മൂങ്കലാറിലെ തോട്ടം മേഖലയിലാണ് ഏതാനും നാളുകളായി പുലിയുടെ സാന്നിധ്യമുള്ളത്. നിരവധി വളർത്തുമൃഗങ്ങളെ പുലി ആക്രമിച്ചു. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ചിത്രം പതിഞ്ഞിട്ടും പിടികൂടാൻ നടപടി സ്വീകരിക്കാത്ത വനംവകുപ്പിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. ഇതോടെ കോട്ടയം DFO മേഖലയിൽ സന്ദർശനം നടത്തുകയും പുലിയെ പിടികൂടുന്നതിനുള്ള നടപടികൾ തുടരുകയാണെന്നും വ്യക്തമാക്കി. മൂങ്കലാറ് പുലിയെ നമ്മൾ കണ്ടെത്തിയതായിട്ട് നമ്മൾ അതിൻ്റെ വിവരങ്ങളെല്ലാം നമ്മൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പരിശോധിച്ചിട്ട് അവിടുന്ന് ഈ കൂട് വെക്കുന്നതിനുള്ള അനുമതി കിട്ടുന്നവർക്ക് അടിയന്തരമായിട്ട് കൂട് സ്ഥാപിക്കും. ആ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഹൈ അസോസിയേഷനെയും അറിയിച്ചിട്ടുണ്ട്. പുലിയുടെ സാന്നിധ്യം സംബന്ധിച്ച വിവരം വൈൽഡ് ലൈഫ് വാർഡനെ അറിയിച്ചിട്ടുണ്ട്. ഉത്തരവ് ലഭിക്കുന്നതോടെ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കും. പുലി പതിവായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതിനാൽ തോട്ടങ്ങളിൽ ജോലിക്ക് പോകാൻ പോലും തൊഴിലാളികൾ ഭയപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ന്യൂസ് 18 ഇടുക്കി. ലോക റെക്കോർഡിൽ ഇടം നേടി തിരുവനന്തപുരം ലുലു മാളിലെ ഭീമൻ കേക്ക് മിക്സിംഗ്. 1 മണിക്കൂറിനുള്ളിൽ 6000 കിലോയിലധികം ചേരുവകൾ മിക്സ് ചെയ്താണ് ലുലു മോൾ റെക്കോർഡ് സ്വന്തമാക്കിയത്. ിലധികം നീളം 60 വീതി മോളിലെ ഗ്രാൻഡ് ഏട്രിയത്തിൽ തയ്യാറാക്കിയ കൂറ്റൻ ക്രിസ്മസ് നക്ഷത്ര രൂപത്തിലാണ് ചേരുവകൾ സജ്ജമാക്കിയത്. 6000 കിലോയിലധികം ചേരുവകൾ ക്രിസ്മസ് കേക്കുകൾക്കായി മിക്സ് ചെയ്ത് ലോക റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ് ലുലു മോൾ. ഒരു മണിക്കൂർ നീണ്ടുനിന്ന മിക്സിംഗ്, ഒടുവിൽ ലോക റെക്കോർഡ്. 60 ദിവസങ്ങൾക്ക് ശേഷം കേക്ക് മിക്സ് ഉപയോഗിച്ച് 45,000 കേക്കുകൾ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. ഇതൊരു അറൌണ്ട് ഒരു 45,000 കേക്കുകളാണ് ഇതിലൂടെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ December 1 മുതൽ അവൈലബിൾ ആയിരിക്കും. ന്യൂസ് 18 തിരുവനന്തപുരം. കൊല്ലം ചടയമംഗലത്ത് സെപ്റ്റിക് മാലിന്യം തള്ളാനെത്തിയ വാഹനം പോലീസ് പിടികൂടി. നാട്ടുകാരുടെ സഹായത്തോടെ ചടയമംഗലം CI സുനീഷിന്റെ നേതൃത്വത്തിലായിരുന്നു വാഹനം തടഞ്ഞ് കസ്റ്റഡിയിലെടുത്തത്. ചാത്തന്നൂർ പോളച്ചിറ ഏലായിൽ ശുചിമുറി മാലിന്യം തള്ളിയതിനെ തുടർന്ന് ഇതേ വാഹനം ചാത്തന്നൂർ പോലീസ് ദിവസങ്ങൾക്ക് മുൻപ് പിടികൂടിയിരുന്നു. ടാങ്കറിന്റെ CCTV ദൃശ്യങ്ങളടക്കം എടുത്ത് പരിശോധിച്ചാണ് വാഹനം പോലീസ് പിടിച്ചത്. ഇളമാട്, ചടയമംഗലം, ഇടമുളയ്ക്കൽ, കടക്കൽ പഞ്ചായത്തുകളുടെ വിവിധ പ്രദേശങ്ങളിലും ജനവാസ മേഖലകളിലും ശുചിമുറി മാലിന്യം നിക്ഷേപിക്കുന്നത് ഇവരാണെന്ന് കണ്ടെത്തി. വ്യാജ നമ്പർ പതിച്ചാണ് ഇത്തരം വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഏകദേശം ഒരു 10-12 തവണയോളം കക്കൂസ് വേസ്റ്റുകൾ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു കർഷകന്റെ കൃഷിഭൂമിയിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പലതവണ ആദ്യമേ പരാതികളൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അന്വേഷണത്തിനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ CCTV ദൃശ്യങ്ങളിൽ വണ്ടിയുടെ നമ്പർ കൃത്യമല്ലാത്തതിനാൽ പലപ്പോഴും വണ്ടികളെയും വണ്ടി വാഹന ഉടമകളെയും പിടിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പുതിയതായിട്ട് വന്ന ചാർജ് എടുത്ത ചടയമംഗലം CI മോനിഷ് സാർ, CI സുനീഷ് സാറിന്റെ നേതൃത്വത്തിൽ ഊർജിതമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തുടർച്ചയായി 4 വാഹനങ്ങൾ കക്കൂസ് വേസ്റ്റ് പൊതുനിരത്തുകളിലും കൃഷിഭൂമിയിലും കൊണ്ട് നിക്ഷേപിക്കുന്ന 4 വാഹനങ്ങൾ ഈ അടുത്തിടെ പിടികൂടാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
പോലീസ് പിടികൂടുമ്പോൾ വാഹനത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം കടക്കൽ പോലീസ് പിടികൂടിയ വാഹനത്തിന്റെ നമ്പരും ഉടമയുടെ പേരും വ്യാജമായിട്ടായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. തുടർന്ന് വാഹനം കോടതിയിൽ ഹാജരാക്കുകയും വ്യാജരേഖ ചമച്ചതിന് പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ന്യൂസ് 18 കൊട്ടാരക്കര. വീണ്ടും നാട്ടുവാർത്തയിലേക്ക്. ബാംഗ്ലൂർ വൈറ്റ്ഫീൽഡ് പ്രസ്റ്റീജ് ശാന്തിനികേതനിലെ മലയാളി കൂട്ടായ്മയായ തട്ടകം വിപുലമായ പരിപാടികളോടെ ഓണം ആഘോഷിച്ചു. പുലിക്കളി, റോബോട്ടിക്കാന, ശിങ്കാരിമേളം, മാവേലി വേഷം എന്നിവ ഒത്തുചേർന്ന ഘോഷയാത്രയും 100 സ്ത്രീകൾ ഒരുമിച്ച മെഗാ തിരുവാതിരകളിയും കാഴ്ചയുടെ വിരുന്നൊരുക്കി. പിന്നണി ഗായകൻ സൂരജ് സന്തോഷിന്റെ സംഗീത പരിപാടിയും നടന്നു. 1400 ആളുകൾക്ക് ഓണസദ്യയും ഒരുക്കിയിരുന്നു. നബിദിനത്തിന്റെ വരവറിയിച്ച് മർക്കസ് നോളജ് സിറ്റിയുടെ സ്നേഹയാത്ര. മലയോരത്തെ 40 ഗ്രാമങ്ങളിലൂടെയാണ് മർക്കസ് നോളജ് സിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹയാത്ര നടത്തിയത്. പ്രവാചക പിറവിയുടെ മാസത്തിന്റെ വരവറിയിച്ചും മർക്കസ് നോളജ് സിറ്റിയിൽ നടക്കുന്ന മീലാദ് പരിപാടികൾ വിശദീകരിച്ചുമാണ് മലയോര മേഖലകളിൽ സ്നേഹയാത്ര നടത്തിയത്. 3 ദിവസങ്ങളിലായിരുന്നു യാത്ര നടത്തിയത്. നമുക്കിഷ്ടമുള്ള പല മാർഗങ്ങളിലൂടെയും അറിവും സന്ദേശവും എല്ലാം പകർന്നു നൽകാം. നൃത്തത്തിലൂടെ ക്രിസ്തീയ വിശ്വാസം പകർന്നു നൽകുന്ന ഒരു വൈദികനെയാണ് ഇനി പരിചയപ്പെടുന്നത്. പ്രാർത്ഥനയിലൂടെയും പഠനത്തിലൂടെയും സന്ദേശം പകർന്നു നൽകുന്നവർ നിരവധിയാണ്. നൃത്ത ചുവടുകളിലൂടെ സത്വചനങ്ങൾ പകർന്നു നൽകി വ്യത്യസ്തനാവുകയാണ് കുന്നത്തങ്ങാടി സെന്റ് ആന്റണീസ് ചർച്ചിലെ വൈദികൻ ഫാദർ അജിത് ചിറ്റിലപ്പള്ളി. പഠിക്കുമ്പോൾ അരങ്ങേറ്റം. അമ്മയായിരുന്നു അക്കാലമത്രയും ഗുരുനാഥ. 7 തുടങ്ങി പ്ലസ് 2 വരെയുള്ള കാലങ്ങളിൽ സ്കൂൾ കലോത്സവങ്ങളിൽ തിളങ്ങി. 10 ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സബ് ജില്ലാ തലത്തിൽ കലാപ്രതിഭ. പഠനം പൂർത്തിയാക്കി ലണ്ടനിലേക്ക് പോകാൻ വിസ കാത്തിരിക്കുമ്പോഴാണ് സുഹൃത്ത് ഒരു പുസ്തകം നൽകുന്നത്. ആ പുസ്തകം വായിച്ചതോടെ ദൈവവിളി. പിന്നാലെ തിരുവസ്ത്രം അണിയാൻ സെമിനാരിയിൽ ചേർന്നു. നൃത്തം ഉൾപ്പെടെ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന വിഷമത്തോടെയായിരുന്നു സെമിനാരിയിലേക്ക് എത്തിയത്. എന്നാൽ സഭ കലയെ പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ എനിക്ക് നൽകിയ എല്ലാ കഴിവുകളും അത് വിജയങ്ങളും ഒക്കെ ദൈവത്തിന് തന്നെ സമർപ്പിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അപ്പൊ ജീവിതം തന്നെ കർത്താവിന് കൊടുത്തുകൊണ്ട് നന്ദി പറയാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ദൈവവിളി ഓപ്റ്റ് ചെയ്തത്. പുറത്തു പോകാൻ നിൽക്കുകയായിരുന്നു, ലണ്ടനിൽ പോകാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ പുസ്തക വായനയും ഇങ്ങനെ ഒരു വലിയൊരു ട്രാൻസ്ഫോർമേഷനും എനിക്ക് നടന്നത്. അങ്ങനെയാണ് ഒരു തീരുമാനത്തിൽ അവസാനം എത്തിയത്. ഭക്തിഗാനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പല നൃത്ത വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൂടാതെ ദൈവസന്ദേശങ്ങളുമായി ഷോർട്ട് ഫിലിം ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട് ഫാദർ അജിത്. അതിരൂപതലത്തിൽ നടന്ന നാടോടി നൃത്ത മത്സരത്തിൽ ഫാദർ പഠിപ്പിച്ച 3 കുട്ടികൾക്ക് 1 സ്ഥാനവും ലഭിച്ചിരുന്നു. ന്യൂസ് 18 തൃശൂർ. 25 കോടി രൂപ ഒരുമിച്ച് വരുമ്പോൾ പതറിപ്പോകരുത് എന്ന് കഴിഞ്ഞ തവണ 1 സമ്മാനം നേടിക്കൊടുത്ത ലോട്ടറി വിൽപ്പന കേന്ദ്രത്തിന്റെ ജീവനക്കാരന്റെ ഉപദേശം. തിരുവനന്തപുരം സ്വദേശി അനൂപിനായിരുന്നു കഴിഞ്ഞ തവണ ബമ്പർ സമ്മാനം അടിച്ചത്. ഇത്തവണ റെക്കോർഡ് വിൽപ്പനയാണ് ഓണം ബമ്പറിന് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഓണം ബമ്പർ വിൽപ്പന തന്നെ ഒരു വലിയ ലോട്ടറിയായി മാറിയിരിക്കുകയാണ്. ഇതുവരെ 68 ലക്ഷം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു. ഇനി ദിവസങ്ങൾ മാത്രമാണ് നറുക്കെടുപ്പിന് അവശേഷിക്കുന്നത്. 20-ാം തീയതിയാണ് ബമ്പർ സമ്മാനം 25 കോടി തീരുമാനിച്ചിട്ടുള്ള ലോട്ടറി ടിക്കറ്റിൻ്റെ നറുക്കെടുപ്പ്. 80 ലക്ഷം ടിക്കറ്റുകൾ
ഇതിനകം അച്ചടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 70 ലക്ഷം ടിക്കറ്റുകൾ വരെ വിറ്റുപോകും എന്നതായിരുന്നു സർക്കാർ കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു വിൽപ്പന പരിശോധിക്കുമ്പോൾ അതിന് മുകളിലേക്ക് പോകും. കഴിഞ്ഞ തവണ 66.5 ലക്ഷം ടിക്കറ്റുകളാണ് ആകെ വിറ്റുപോയത്. അത് ഇപ്പോൾ മറികടന്നിരിക്കുന്നു. ഇനിയും 70 ന് മുകളിലേക്ക് പോകും എന്ന ഒരു കണക്ക് കൂട്ടലുണ്ട്. 90 ലക്ഷം ടിക്കറ്റുകൾ വരെയാണ് പരമാവധി അച്ചടിക്കാൻ കഴിയുക. പക്ഷേ ഇപ്പോൾ ഒരു സാഹചര്യം പരിശോധിച്ചാൽ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ മഴ പ്രതികൂലമായി നിൽക്കുന്നുണ്ട്. പല ദിവസങ്ങളിലും അടുത്തടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ ഉച്ചയ്ക്ക് ശേഷം പ്രത്യേകിച്ചും ശക്തമായ മഴ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് വിൽപ്പനയിൽ ചെറിയൊരു കുറവ് ഉള്ളതായി കണക്കാക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ഭഗവതി ലോട്ടറീസിലാണ്. കഴിഞ്ഞ തവണ 1-ാം സമ്മാനം നേടിക്കൊടുത്ത സ്ഥാപനമാണ്. നമുക്കറിയാം അനൂപെന്ന തിരുവനന്തപുരം സ്വദേശിക്കാണ് കഴിഞ്ഞ തവണ ഇത്രയും ഓണം ബമ്പർ 25 കോടിയുടെ സമ്മാനത്തുക ലഭിച്ചത്. ഇപ്പോൾ ഭഗവതി ലോട്ടറിയിലെ ആളുകൾ ജീവനക്കാരൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തവണ വിൽപ്പന മുന്നോട്ട് പോകുന്നത്? ഇപ്രാവശ്യം തുടക്കം മുതൽ തന്നെ ഒരു നല്ല സെയിലുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ കണ്ടിന്യൂസ് വരെയായിരുന്നു. അപ്പോൾ കണ്ടിന്യൂസ് വന്നപ്പം പക്ഷേ ഈ മഴയാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ആർക്കും വരാൻ പറ്റുന്നില്ല. ഇപ്പോൾ കുറച്ച് മഴ ആണെങ്കിൽ കൂടെ തന്നെ ഒരു ചെറിയൊരു ഫ്ലോ ഉണ്ട്. പക്ഷേ ആ ഫ്ലോ അല്ല വരേണ്ടത്. ഇപ്പോൾ ഫസ്റ്റ് പ്ലേസ് അടിച്ച കടേസി നല്ല ഫ്ലോ വരേണ്ടതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മുഖ്യവാറും മഴ ഒന്ന് തോർന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലോ കൂടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നേരത്തെ കൂടിയിരുന്നെങ്കിൽ ടിക്കറ്റ് എടുത്ത് ചെയ്യാൻ കഴിയുമായിരുന്നു. സത്യം പറഞ്ഞത് കുറച്ച് സെയിൽ കൂടുമായിരുന്നു. സെയിൽ കൂടും. ഇപ്പോൾ നമുക്കും ഇനി നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ച് ടിക്കറ്റ് എടുക്കാമായിരുന്നു. ഇതിപ്പം ഒന്നും പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ പോകുന്നു. പാലക്കാടും തിരുവനന്തപുരത്തുമാണ് കൂടുതൽ വിൽപ്പന എന്ന് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ തവണ 1-ാം സമ്മാനം നേടിക്കൊടുത്ത സ്ഥാപനമാണ്. അതിൻ്റെ അന്നത്തെ ഒരു ഓർമ്മ എങ്ങനെയാണ്? അന്നത്തെ ഓർമ്മ സത്യം പറഞ്ഞാൽ ആ ഒരു ദിവസം ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. കാരണം ഇവിടെയും നമ്മൾ ടി വിയിൽ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈവ് കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഈ നമ്പർ വന്നു. പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. കാരണം ഇത് ലാസ്റ്റ് സമയത്ത് വിറ്റ ടിക്കറ്റാണ്. ലാസ്റ്റ് സമയത്ത് ഒരു തലേദിവസം ഒരു 7-7 നമ്മുടെ കിട്ടുന്ന ടിക്കറ്റാണത്. ആ നമ്പർ നല്ല ഓർമ്മയുണ്ടായിരുന്നു. പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ടു. ആ സമയത്ത് ഒരു കുറഞ്ഞ 10-30 പേരുണ്ടായിരുന്നു. 10-30 അപ്പോൾ 50 കൂടെ പെട്ടെന്ന് തീരുകയും ചെയ്തു. അത്ര ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഈ നമ്പർ അറിയായിരുന്നു. ഈ നമ്പർ കണ്ട ഉടനെ മനസ്സിലായി ഇത് നമുക്കാണെന്ന് മനസ്സിലായി. നമുക്കാണെന്ന് പെട്ടെന്ന് ഇത് ബുക്കിൽ നോക്കി കൺഫേം ചെയ്തു. തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും നിറഞ്ഞു. ആളുകൊണ്ട് നിറഞ്ഞു. എനിക്കൊന്ന് ഈ റോഡ് അങ്ങ് അറ്റം വരെ ബ്ലോക്കായിപ്പോയി. ഒരാൾക്കാർ കാണാനൊക്കെ വണ്ടി നടത്തി. അങ്ങനെ ബ്ലോക്ക്. അന്നൊരു ഉത്സവ പ്രതീതിയായിരുന്നു ഇവിടെ കംപ്ലീറ്റ്. ഇവിടെ ഇവിടെ നാട്ടുകാർക്ക് വരെ ഭയങ്കര സംഭവമായിപ്പോയി. ലോട്ടറി അടിച്ച അനൂപിന് തന്നെ പിന്നെ ഒരുപാട് ഫോൺ കോളുകൾ വരികയും സഹായം വർദ്ധിച്ച് അതിനുശേഷം പുള്ളി തന്നെ വീട് വിട്ട് എങ്ങോട്ട് കുറച്ച് ദിവസമൊക്കെ മാറി നിൽക്കേണ്ടിയൊക്കെ വന്നിരുന്നു. ലോട്ടറി അടിച്ചതും പുലിവാലായ ഒരു ഓർമ്മയും ഉണ്ട് അന്നത്തെ. പ്രധാനപ്പെട്ട കാരണം അനൂപിന് പ്രൈസ് അടിച്ചപ്പോൾ അനൂപ് കുറച്ച് സ്വല്പം കൈവിട്ട് പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആദ്യമൊക്കെ ആൾ അവിടെ നിന്നു. ഇപ്പോൾ ആദ്യം ഓട്ടോമാറ്റിക്കായിട്ട് ആൾ സഹായം ചോദിച്ചു വന്നു. കുറേ ആൾക്കാർ സഹായം ചോദിച്ചു വന്നു. അപ്പോൾ ആൾക്ക് സത്യം പറഞ്ഞാൽ അതൊന്നും കുട്ടിയെ പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായി. പ്രതിസന്ധിയിലായി. പിന്നെ ആൾ അവിടെ നിന്ന് മാറി സ്ഥാപനം ഇട്ടു. പക്ഷെ പിന്നീടുള്ള കുഴപ്പമെന്നാണ് ആൾ ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്ക് ലൈവിലൊക്കെ വന്നു തുടങ്ങി. അപ്പോഴേക്കും ആൾക്കാർക്ക് ആളിപ്പോൾ ഇവിടെയുള്ളത് വ്യക്തമായി കഴിഞ്ഞു. പിന്നെ അവർ അങ്ങോട്ടൊരു ഫ്ലോ ആയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പെട്ടെന്ന് വന്നപ്പോൾ അവർക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷേ ഇതെല്ലാ ഭാഗ്യവന്മാരെ കൂടെ ഉള്ളത് തന്നെയാണ്. പക്ഷെ അനൂപിന്റെ കാര്യത്തിൽ കുറച്ച് കൂടിപ്പോയി. അത് അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊരു സന്തോഷമാണ്. ഇത്ര വലിയൊരു തുക കിട്ടുന്നത് അതൊരു സന്തോഷമാണ്. പക്ഷെ പിന്നീടുള്ള പ്രതിസന്ധി എന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് അടിക്കുന്ന ആൾക്കാർ കാണാൻ കിട്ടുന്ന സംശയമുണ്ട്. സത്യം പറഞ്ഞാൽ കാരണം ഈ ഒരു പ്രശ്നമുള്ളത് ഫസ്റ്റ് അടിക്കുന്ന ആൾക്കാർ കഴിവ് ലോട്ടറി ഓഫീസിൽ നേരിട്ട് കൊണ്ടുകൊടുക്കുകയോ ബാങ്ക് വഴി നേരിട്ട് കൊണ്ടുകൊടുത്തോ മാറാൻ ചാൻസ് കൂടും. കഴിഞ്ഞ നവംബർ ടിക്കറ്റിന് ആള് അടിച്ച ആള് പുറത്തു വന്നിരുന്നില്ല. അതാണ് ആ ട്രെൻഡ് ഉണ്ടായിരുന്നു ആ സമയത്ത്. അനൂപിന് അടിച്ചതോടുകൂടി ഇങ്ങനെ പബ്ലിസിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുമെന്ന് ആൾക്കാർ വ്യക്തമായി തുടങ്ങി. അപ്പോഴേക്കും അവർ മുൻകരുതൽ എടുത്തു തുടങ്ങിയായിരുന്നു. അതിനുശേഷം എനിക്ക് രണ്ടും കുറച്ച് നമ്മുടെ ഈ നോർമൽ ടിക്കറ്റിന്റെ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആൾക്കാരൊന്നും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, നല്ല ഭാഗ്യം വരട്ടെ ഇത്തവണ. നമുക്ക് 25 കോടിയാണ് തുകയെങ്കിലും അതിൽ നികുതിയുടെ കാര്യമുണ്ട്. ഏജന്റിന്റെ കമ്മീഷനായി 10% പോകും. അതിനുശേഷം ഏതാണ്ട് 30% തുക വിവിധ നികുതികളായി സർക്കാരിലേക്ക് എത്തും. അതിനുശേഷമുള്ള തുകയായിരിക്കും ഈ ജേതാവിന് ലഭിക്കുക. മറ്റ് സമ്മാനങ്ങൾ കൂടിയുണ്ട്. 125 കോടിയുടെ 54 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ 125 കോടി 54 ലക്ഷം രൂപയുടെ ആകെ സമ്മാനങ്ങൾ
ഉണ്ടാകും. രണ്ടും മൂന്നും സമ്മാനങ്ങൾ കഴിഞ്ഞ തവണയുള്ളതിനേക്കാൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം സമ്മാനം 20 കോടി രൂപയാണ്. 1 കോടി രൂപ വീതം 20 പേർക്ക് ലഭിക്കും. മൂന്നാം സമ്മാനം 5 ലക്ഷം വീതം 20 പേർക്ക് ക്ഷമിക്കണം 50 ലക്ഷം രൂപ വീതം 20 പേർക്ക് ലഭിക്കും. ആകെ സമ്മാനങ്ങൾ കഴിഞ്ഞ വർഷം 3,97,911 ഇക്കുറി 5,34,670 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ നിലയിൽ കഴിഞ്ഞ തവണത്തെക്കാൾ കൂടുതൽ ആകർഷകമായ സമ്മാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വിൽപ്പന പുരോഗമിക്കുന്നത്. 20-നാണ് നറുക്കെടുപ്പ്. ഈ മഴ ഉണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥാപനത്തിലടക്കം ആളുകൾ ഭാഗ്യം തേടി എത്തുന്നുണ്ട്. ഇത്തവണത്തെ ഭാഗ്യവാൻ ആര് എന്നറിയാൻ ഇനി ദിവസങ്ങൾ കൂടി കാത്തിരിക്കണം. ഹരി വിതുരയ്ക്കൊപ്പം വി വി വിനോദ്, ന്യൂസ് 18, തിരുവനന്തപുരം. ബോച്ചെ മ്യൂസിക് ആപ്പ് തൃശൂരിൽ പുറത്തിറക്കി. ഗാനരചയിതാവ് അറുമുഖൻ വെങ്കിടങ്ങിന്റെ വീട്ടിലൊരുക്കിയ ചടങ്ങിൽ വെച്ച് ബോബി ചെമ്മണ്ണൂറാപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു, ബോബി ഗ്രൂപ്പ് മാർക്കറ്റിംഗ് ജനറൽ മാനേജർ അനിൽ സി പി തുടങ്ങിയവർ പങ്കെടുത്തു. അറുമുഖത്തിന്റെ തകർന്ന വീഴറായ വീട് ബോബി ചെമ്മണ്ണൂർ പുതുക്കി പണിതിരുന്നു. വീടിന്റെ താക്കോൽദാനം ഇതോടൊപ്പം നടന്നു. ഗാനരചന, സംഗീതം, ആലാപനം എന്നിവയിൽ കഴിവുള്ള ഏതൊരാൾക്കും തങ്ങളുടെ സൃഷ്ടികൾ ബോച്ചെ മ്യൂസിക് ആപ്പിൽ അപ്ലോഡ് ചെയ്യാം. മികച്ച സൃഷ്ടികളെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് അതിന്റെ സൃഷ്ടാക്കൾക്ക് ലഭിക്കുകയും ചെയ്യുക എന്നതാണ് ബോച്ചെ മ്യൂസിക് ആപ്പിലൂടെ പ്രാവർത്തികമാക്കുക. നാട്ടുവർത്തമാനം പൂർണ്ണമാവുകയാണ്. നമസ്കാരം.